ഗൈസ് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തിരിച്ച് ഞാൻ എത്തി എൻ്റെ വീട്ടിലേക്ക്. എല്ലാവരും ഇന്ത്യ സീരീസ് കണ്ടിട്ടുണ്ടോ എന്ന് വിചാരിക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് വിചാരിക്കണം. പരമാവധി ലൈക്ക് ഞങ്ങൾ കണ്ട, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് എന്തൊക്കെ കണ്ടു അതെല്ലാം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പകർന്നു തരാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഹോപ്പ് എവ്രി വൺ ലൈക്ക് ഇറ്റ്. ഇപ്പോൾ ഇതെത്തി ഞാൻ തിരിച്ച് വീട്ടിൽ. ഇപ്പം ഞാൻ എൻ്റെ ലാസ്റ്റ് എപ്പിസോഡിൽ ഇട്ട പോലെ ഫസ്റ്റ് പാർട്ട് ലൈക്ക് ഒറ്റ പാട്ടിട്ടെന്ന് വെച്ചാൽ വല്ലാണ്ട് വീഡിയോ വല്ലതായി പോകും വിചാരിച്ചിട്ട് ഞാൻ സെക്കൻഡ് പാർട്ട് ഇട്ട്. എന്തായാലും ഞാൻ എത്തിയതോ 1 വീക്കായി ഇപ്പോൾ യു എയിൽ എത്തിയിട്ട്. കുഴപ്പമൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടുകൾ ഒറ്റയ്ക്കാണ് വീട്ടിൽ. അപ്പോൾ വൈഫിനെയും നമ്മുടെ മകനെ എസ്പെഷ്യലി ഞാൻ നല്ലോ മിസ് ചെയ്യുന്നുണ്ട്. അതില്ലാണ്ട് വീട് ആകെ ഒരു ഒച്ചപ്പാടില്ലാണ്ട് ഒരു ലൈക്ക് ലിറ്ററലി വീട്ടിലാണ് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളവിടെ നിന്ന് റിസോർട്ടിനെ ഇറങ്ങി എയർപോർട്ടിലേക്ക് പോകുന്നു. സോ ഇന്നത്തെ എപ്പിസോഡിൽ അവിടുത്തെ കണ്ടിന്യൂഷൻ, എയർപോർട്ടിൽ എന്തൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു, എന്തൊക്കെ കണ്ടു, എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സ് തിരിച്ചു വരാനുള്ളത്, അതൊക്കെ ഒരു ബ്രീഫ് ഡീറ്റെയിൽ ആയിട്ട് എത്ര ടൈം എടുക്കുന്നു, എന്തൊക്കെയാണ് എല്ലാ ഡീറ്റ് ഇന്നത്തെ വീഡിയോയിൽ ഇത് പറഞ്ഞുതരാം എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, പറ്റുവച്ചോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഗോയിങ് ഫോർവേഡ് അടുത്ത വീഡിയോ മുതൽ ഇവിടുത്തെ യു എയിലെ ഓരോ കാഴ്ചകൾ ഇന്നാലെ രീതിയിൽ എനിക്ക് കാണിക്കാൻ പറ്റുന്ന ആ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക മാക്സിമം യു എയിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ട് അതിൻ്റെ അഭിപ്രായം എന്തായാലും കമൻറ്റ് സെക്ഷനിൽ അറിയിപ്പിക്കുക. ഓക്കെ, അതുവരെ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. ബൈ. ഓക്കെ, ഹായ് ഗൈസ്. അപ്പോൾ ഇവിടെ എയർപോർട്ടിലെത്തി, ഒരു 10:30 ആകുമ്പോഴേക്ക് എത്തി. 4:00 ആണ് എൻ്റെ ഫ്ലൈറ്റ്, റിസ്ക് എടുത്തില്ല. പക്ഷേ ഇവിടെ എത്താറായപ്പോൾ നല്ലൊരു മഴയും കുഴപ്പമൊന്നും ഉണ്ടായില്ല. പെട്ടെന്ന് വേഗം കയറി ഉള്ളിലേക്ക്, പിന്നെ പുറത്ത് ചോദിച്ചു ഉള്ളിൽ കയറുമ്പോൾ അവർ കയറിക്കോളാൻ പറഞ്ഞു. ഉള്ളിൽ കയറി ഫസ്റ്റ് ഒരു സെക്യൂരിറ്റി ചെക്ക് ഉണ്ടായിരുന്നു ബാഗൊക്കെ. അത് കഴിഞ്ഞ് നമ്മുടെ ഓരോ എയർലൈൻസിൻ്റെ കൗണ്ടേഴ്സാണ് പി സി ആർ ടെസ്റ്റ് ചെയ്തു. ലഗേജ് പുറത്ത് വെച്ചു, രജിസ്ട്രേഷൻ മുൻകൂട്ടി തന്നെ ചെയ്തിട്ട് വരുവാണ് നല്ല. അപ്പം നമുക്ക് ക്യൂ ഒന്ന് അവോയ്ഡ് ചെയ്യുക. നേരെ വന്നു ക്യാഷ് കൗണ്ടറിൽ പോയി ബില്ല് പേ ചെയ്തു, പിന്നെ നേരെ വന്നു സാമ്പിൾ കൊടുത്തു. അവരിത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ ഇത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. റിസൾട്ട് വാങ്ങിച്ചിട്ട് പിന്നെ എയർലൈൻസിനോട് പോയി. പിന്നെ നമ്മുടെ യൂഷ്വൽ പ്രൊസീജിയേഴ്സാണ്. സോ കുഴപ്പമൊന്നും ഉണ്ടാവില്ല വിചാരിക്കുന്നു. ഹോപ്പ്ഫുള്ളി പെട്ടെന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാം. പാവം തേജു വരണവരെ ഉറങ്ങിയില്ല, കാറിൽ വരണ വഴിക്ക് ഉറങ്ങി. പാവനെ കണ്ണൂർ നോക്കുമ്പോൾ ഞാൻ ഉണ്ടാവില്ല അവിടെ. എനിവേ സാറില്ല. ഓക്കെ, ഞാൻ ബാക്കി ഇനി ചെക്ക് ഇൻ അതിൻ്റെ അവിടെ നിന്ന് ബാക്കി അപ്ഡേറ്റ്. ഓക്കെ, നമ്മുടെ റിസൾട്ടൊക്കെ വന്നു. ജസ്റ്റ് 20 മിനിറ്റ്സ് എടുത്തു. ഇനിയിപ്പോൾ ലഗേജ് എടുത്തിട്ട് എയർലൈൻസിന് അങ്ങോട്ട് പോകുന്നു. എല്ലാം നെഗറ്റീവാണ്, കുഴപ്പമൊന്നുമില്ല. ഹോപ്പ്ഫുള്ളി ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പോൾ എയർലൈൻസ് ചെക്കിൻ കഴിഞ്ഞിട്ട് ബാക്കി അപ്ഡേറ്റ് തരാം. ഓക്കെ, ഇൻ ക്യൂ ചെക്കിൻ, ഹ്യൂജ് ക്യൂ, എൻ സി വെയിറ്റിംഗ്. ഇറ്റ് വിൽ ടേക്ക് ടൈം, സമയമെടുക്കും കുറച്ച്. ഓക്കെ, ഇനി ഒരു അരമണിക്കൂർ എടുക്കും തോന്നുന്നു. എന്തായാലും ബോർഡിംഗ് പാസ് കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, ബൈ. കഴിഞ്ഞു ഫൈനലി. ഒരു 1.5 തിരക്കെടുത്തു കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ചെക്കിൻ പ്രോസസ്സും. ദെൻ ഓക്കെ, ഞാൻ സ്റ്റാർട്ടിംഗ് മുതൽ പറഞ്ഞേക്കാം. ബട്ട് ആദ്യം ഒരു കോഫി എടുത്തിട്ട് ലിറ്ററലി ക്ഷമിച്ചു. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞ ബോർഡിംഗ് ഗേറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കണം. എല്ലാം കഴിഞ്ഞ് പ്രൊസീജിയർ സമയം ഒരു 1:50 to 10 minutes to 2. ഓക്കെ, അപ്പം ഞാൻ സ്റ്റാർട്ടിംഗ് മുതൽ തുടങ്ങാം. സിമ്പിൾ, ആരെങ്കിലും നാട്ടിലേക്ക് പോകുന്നവരുണ്ടെച്ചാൽ എസ്പെഷ്യലി, അതായത് ഈ പുലർച്ചയ്ക്കുള്ള ഫ്ലൈറ്റ്, സോറി നാട്ടിലേക്കല്ല, നാട്ടിൽ നിന്ന് യു എയിലേക്ക് ട്രാവൽ ചെയ്യണ്ടെച്ചാൽ ഈ പുലർച്ചയ്ക്കുള്ള ഫ്ലൈറ്റ് ഉണ്ട്. അത്ര ഞാൻ പ്രതീക്ഷ അത്ര തിരക്കൊന്നും കേട്ടോ. അങ്ങനത്തെ ഒരു ക്രൗഡോ ക്യൂ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. സിമ്പിൾ,
മുൻകൂട്ടി നിങ്ങൾക്ക് പെറ്റുവെച്ച് ആദ്യം തന്നെ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ റാപ്പിഡ് പി സി ആറിൻ്റെ ഒരു രജിസ്ട്രേഷൻ അത് ചെയ്ത് വയ്ക്കാൻ വെച്ചാൽ ബെറ്റർ ആണ്. സോ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമ്മൾ സെക്യൂരിറ്റി ഗൈഡ് ചെയ്യും, കയറി ഉടനെ വെബ്സൈറ്റിലേക്ക് തന്നെ നമ്മൾ ഗൈഡ് ചെയ്യണം. അവിടെയാണ് ഈ റാപ്പിഡ് പി സി ആർ ടെസ്റ്റ് ചെയ്യുന്ന ബൂത്ത് കയറി ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ അതിൻ്റെ അവിടെ ആദ്യം നമ്മുടെ ലഗേജ് ഒരു കോർണറിൽ വെപ്പിക്കും, പിന്നെ നമ്മൾ ചോദിക്കും ഏതാ ഫ്ലൈറ്റ്. സോ എൻ്റെ എയർ അറേബ്യയുണ്ട്, പിന്നെ ഏറ്റവും ലാസ്റ്റത്തെ ബാക്കിലേക്ക് പോകുമ്പോൾ പറഞ്ഞു. പിന്നെ അവർ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ പറഞ്ഞു, സോ ദാറ്റ് വി ക്യാൻ സ്റ്റാർട്ട് ഫില്ലിംഗ് അപ്പ് ദി രജിസ്ട്രേഷൻ പ്രോസസ് ഫോർ ദി റാപ്പിഡ് പി സി ആർ. ബട്ട് യാ, ഇഫ് യു ഇഫ് വി ഹാവ് ഡൺ ദാറ്റ് ഓൾറെഡി ആൻഡ് ഇഫ് യു ഹാവ് ദാറ്റ് റെഫറൻസ് നമ്പർ ഇൻ വയർ എസ് എം എസ് ഡോണ്ട് ഹാവ് ടു ഡു ദാറ്റ്, ഇപ്പം ചെയ്യേണ്ട ആവശ്യമില്ല. സോ അത് കഴിഞ്ഞ് നേരെ രജിസ്ട്രേഷൻ്റെ ഒരു ക്യൂ സെപ്പറേറ്റ് കഴിഞ്ഞിട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പേയ്മെൻറ്റ് ചെയ്യേണ്ട ക്യൂ പേയ്മെൻറ്റ് ആൻഡ് ഇറ്റ്സ് 2490. ഇതാണ് റാപ്പിഡ് പി സി ആറിൻ്റെ ടെസ്റ്റിൻ്റെ റേറ്റ്. പേയ്മെൻറ്റ് ചെയ്യുക, ടേക്ക് ദ റെസിപ്റ്റ്. അവർ നമ്മുടെ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോകാൻ പറയും, അവിടെ നമ്മൾ സാമ്പിൾ കൊടുക്കുക. സാമ്പിൾ കൊടുത്ത് കഴിഞ്ഞിട്ട് വി ഹാവ് ടു സെറ്റ് അറ്റ് ദി കോർണർ വേറെ ചെയ്ത റിപ്പോർട്ട്. സോ അവിടെ നമ്മൾ വെയിറ്റ് ചെയ്യുക, റിപ്പോർട്ട് വെയിറ്റ് ചെയ്യാൻ വരാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇറ്റ് വിൽ ടേക്ക് ഒരു 20 മിനിറ്റ് എടുക്കും മാക്സിമം റിപ്പോർട്ട് കിട്ടാൻ. അല്ല, സത്യം പറഞ്ഞാൽ റിപ്പോർട്ട് കിട്ടുന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവും എന്താവും. അതിൻ്റെ എല്ലാം ഓൾറെഡി ഒരു പണി നമുക്ക് കിട്ടിയില്ല, ഓൾറെഡി ഫ്ലൈറ്റ് ക്യാൻസലായിരുന്നു അത് കാരണമുണ്ട്. സോ അത് കിട്ടിയതിന് ശേഷം എൻ്റെ ഫ്ലൈറ്റ് ക്ലോസ് 4 മണിക്കാണ്, പക്ഷെ ഞാൻ ഓൾറെഡി ഒരു 10:30 നമുക്ക് എത്തി. നമ്മൾ എന്താ വെച്ചാൽ അറിയില്ല എത്ര പേരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. സോ ഞാൻ അതിനുവേണ്ടി നേരത്തെ എത്തി കുറച്ച്. സോ എൻ്റെ ഒരു 11:30 ആകുമ്പോഴേക്കും എൻ്റെ റാപ്പിഡ് പി സി ആർ റിസൾട്ട് എല്ലാം എനിക്ക് കിട്ടി. പക്ഷേ സ്റ്റിൽ പോയി നോക്കിയപ്പോൾ എയർലൈൻസിൻ്റെ ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതോട് തുടങ്ങിയപ്പോൾ ഒരു 12:00 ആയി. സോ അത് ചെയ്യുമ്പോൾ ഒരു കാര്യം എല്ലാവരും സൂക്ഷിക്കുക, അതായത് നിങ്ങളിപ്പോൾ യു എ പോകുന്നുണ്ട് വെച്ചാൽ വെദർ യു ഗോയിങ് ടു ദുബായ് ഓർ അബുദാബി ഓർ ഈവൻ ഷാർജ, റെസ്പെക്റ്റീവ് ഓഫ് വിച്ച് എമിറേറ്റ് വിസ യു ഹാവ്, ഇറ്റ്സ് ഐഡിയൽ ഇഫ് യു ക്യാൻ ഡു ജി ഡി ആർ എഫ് എ അപ്രൂവൽ ആൻഡ് ഐ സി അപ്രൂവൽ, ദീസ് ടു തിങ്സ്. നമ്മൾ ചെക്ക് ഇൻ കൗണ്ടറിൽ പോകുമ്പോൾ ഫസ്റ്റ് അത് നമ്മൾ ചോദിക്കുന്നത് ടിക്കറ്റും പാസ്പോർട്ടും, അത് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് തിങ് വാട്ട് ദേ ആർ ആസ്കിങ് ഈസ് നമ്മൾ വിസിറ്റ് വിസയിലാണോ റെസിഡൻസ് വിസയിലാണോ. ആസ് സൂൺ ആസ് വി സേ ഇറ്റ്സ് റെസിഡൻസ് വിസ, ദ നെക്സ്റ്റ് തിങ് ദേ ആർ ഗോണ ആസ്ക് അസ് യുവർ റാപ്പിഡ് പി സി ആർ റിപ്പോർട്ട്, ദെൻ യുവർ ഐ സി അപ്രൂവൽ ഇമെയിൽ വിച്ച് ഹാസ് ദി ബാർ കോഡ്, ഓക്കെ. ദെൻ നെക്സ്റ്റ് ഇസ് ജി ഡി ആർ എഫ് അപ്രൂവൽ, അതിൻ്റെ ഒരു ഫോമുണ്ട്, അത് ദാറ്റ്സ് ഇറ്റ്. ഇത്രയും ഡോക്യുമെൻറ്റ്സ് ഒരു ക്രോസ് ചെക്ക് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് ഇത് റിട്ടേൺ ബാക്ക് ദോസ് ഡോക്യുമെൻറ്റ്സ് അലോങ് വിത്ത് ബോർഡിംഗ് പാസ്. അത് ഞാൻ ചോദിച്ചു നീ ഈ സാധനം എവിടെയെങ്കിലും ചോദിച്ചപ്പോൾ ദേ ഹാവ് ടോൾഡ് മീ ദാറ്റ് ഇറ്റ് വുഡ് ബി ചെക്ക്ഡ് ദി റാപ്പിഡ് പി സി ആർ ടെസ്റ്റ് വുഡ് ബി ചെക്ക് ഇൻ ദി ബോർഡിംഗ് ഗേറ്റ്. സോ ദെൻ ആഫ്റ്റർ ദാറ്റ് അത് കഴിഞ്ഞ് ഞാൻ ആസ് യൂഷ്വൽ നമ്മുടെ ഇമിഗ്രേഷനിലേക്ക് പോയി. അവിടെ അധികം ടൈം എടുത്തിട്ട് പെട്ടെന്ന് സ്റ്റാമ്പ് അടിച്ചു, ദെൻ സെക്യൂരിറ്റി ചെക്ക്. സെക്യൂരിറ്റി ചെക്ക് ആസ് യൂഷ്വൽ എൻ്റെ കയ്യിൽ എൻ്റെ 2 ലാപ്ടോപ്പും കുറേ ചാർജസും ഗിംബലും അതിൻ്റെ ചാർജറും കുറേ കേബിൾസ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം ചോദിച്ചവരെടുത്ത് പുറത്ത് വയ്ക്കട്ടെ സർ, എല്ലാം ആസ് യൂഷ്വൽ പുറത്ത് വെച്ചു. ബട്ട് ഐ ലിറ്ററലി ഫോർഗോട്ട് ദാറ്റ് ഐ ഹാഡ് എ ലോട്ട് ഓഫ് കോയിൻസ് ഇൻ മൈ ഫ്രണ്ട്സ്. സോ അവരെൻ്റെ ബാഗ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ സോറി മാറ്റി വെച്ചു, പിന്നെ കോയിൻ എടുത്ത് 2 ദിവസം ഇൻറ്റർപ്രിറ്റ്. അവിടെ എനിക്കൊരു 10-15 മിനിറ്റോളം പോയി, പിന്നെ അതെല്ലാമൊക്കെ തിരിച്ച് വന്ന് എല്ലാം ചുരുട്ടി എത്തി ബോർഡിംഗ് ഗേറ്റ്സിൻ്റെ അവിടെ വന്ന് ഇരിക്കുകയാണ്. അത്ര തിരക്കൊന്നും ഇല്ല കേട്ടോ, നമ്മൾ കേട്ടപ്പോൾ ഹ്യൂജ് ക്യൂ ആണ്, 6 മണിക്കൂർ മുന്നേ കയറുന്നു. അതിൻ്റെ ഒരു ആവശ്യമില്ല, ഒരു ബഫർ ഒരു 4 മണിക്കൂറിന് മുന്നേ എന്തായാലും എത്തുക. എന്താ വെച്ചാൽ റാപ്പിഡ് പി സി ആറിൻ്റെ അവിടെ ക്യൂ ഉണ്ടാവും. സി നിങ്ങളിപ്പോൾ ഒരു
4 to 5 hours മുന്നേ വന്നേനെ ഇങ്ങനെ ഒരു റാപ്പിഡ് പി സി ആറിൻ്റെ ക്യൂ അതിൻ്റെ റിസൾട്ട് വരണം ഒരു 1 hour വയ്ക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മുടെ എയർലൈൻസ് ചെക്ക് ഇൻ ക്യൂ എന്താ വെച്ചാൽ അവർ ഇത്രയും ഡോക്യുമെൻറ്റ്സ് വെരിഫൈ ചെയ്യുന്നത് ഒരാൾക്ക് മിനിമം 10 minutes എടുക്കുന്നുണ്ട്. സോ ഇഫ് ഇറ്റ്സ് എ ഫാമിലി ഓഫ് 3 to 4 passengers ദെൻ യു കൻ ഇമാജിൻ ഹൗ മച്ച് ടൈം ദേ വിൽ ടേക്ക് ഫോർ വൺ ഫാമിലി. സോ അതൊരു ബഫർ വയ്ക്കുക. വൺസ് ദാറ്റ് ഇസ് ഡൺ ഇറ്റ്സ് ലൈക്ക് നോർമൽ പ്രൊസീജിയർ ഫോർ അസ്. സോ ഒരു ഐ വുഡ് സജസ്റ്റ് റൈഡിലി ഒരു 4 to 4.5 hours ബിഫോർ എയർപോർട്ടിൽ എത്താൻ നോക്കുക. വി കൻ ഈസിലി ഗോ വിതൗട്ട് എനി ഹാസർഡ്. സോ ഇത് ലേറ്റ് നൈറ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഉറക്കം അങ്ങനെ വരുന്നുണ്ട്. സോ ഞാൻ അതൊന്ന് ജസ്റ്റ് തീർക്കാൻ വേണ്ടിയിട്ട് കപ്പ് ഓഫ് കോഫി എടുക്കുന്നുണ്ട്. അതൊന്ന് കുടിക്കാം. ഇറ്റ് വിൽ ഗിവ് മോർ സം എനർജി. സോ അതാണ് സോ ഫാർ ഓഫ് മൈ എക്സ്പീരിയൻസ് വൈൽ റിട്ടേണിങ് ബാക്ക് ടു കൊച്ചി. ഓക്കെ, അപ്പോൾ ബാക്കി നീ ബോർഡിംഗ് ഒക്കെ ചെയ്തിട്ട് പെറ്റി എയർലൈൻസ് ഞാൻ ചെറിയ അപ്ഡേറ്റ് കൂടി ഇടാം. അല്ലെങ്കിൽ അവിടെ ഹോപ്പ്ഫുള്ളി ഇനി ഒന്നും ചെക്കിംഗ് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കുഴപ്പമില്ലാണ്ട് അവിടെ എത്തട്ടെ. ഓക്കെ, സോ ഓൾറെഡി സ്റ്റാർട്ടഡ് മിസ്സിങ് മൈ ബോയ്. ഇവിടെ ചെറിയ കുട്ടികളെ കാണുമ്പോൾ അവൻ്റെ ഫേസ് ഇങ്ങനെ കണ്ണിൻ്റെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുക. പക്ഷേ അവൻ ഉറങ്ങി ഞാൻ ഉള്ളിൽ പോരാൻ പറ്റി സ്ലെപ്റ്റോ അതുപോലെ അത്ര നന്നായി. അല്ലെങ്കിൽ പാവം കറിയും ഞാൻ പോകുന്നുണ്ട്. ലൈഫ് ഫാസ്റ്റ് ഗോ. ഓക്കെ, അപ്പോൾ ബാക്കി ഞാൻ ഈ അപ്ഡേറ്റ് പിന്നെ ഇടാം. ഓക്കെ, ടേക്ക് കെയർ, ബൈ.